ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ തട്ടുകട സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെ 1/4 പീസാണ് എടുത്തിരിക്കുന്നത്. 4 പീസ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ഇത് നന്നായി കഴുകി വരഞ്ഞു വെച്ചതാണ്. ഇത് നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ, ഒരു 1.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഗരം മസാല പൗഡർ 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ്. ഇതിലേക്ക് നമ്മൾ കാശ്മീരി ചില്ലിയാണ് 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടി 2 സ്പൂൺ. അടുത്തതായിട്ട് ഇടിച്ച മുളക് പൊടി ഒരു 2 സ്പൂണൊക്കെ ഉണ്ടാവും. വലിയ ജീരകം 2 സ്പൂണ്. അടുത്തതായിട്ട് ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. തൈരും ഒരു 2 സ്പൂൺ തൈര്. ചെറുനാരങ്ങ നീര് 1 ചെറുനാരങ്ങയുടെ നീരാണ്. അടുത്തതായിട്ട് ഒരു 2 സ്പൂൺ അരിപ്പൊടിയും 2 സ്പൂൺ കോൺഫ്ലവറും കൂടി ഉള്ളതാണ്. അടുത്തതായിട്ട് നമ്മളിതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം, കരിവേപ്പിൻ്റെ ഇല. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ചിക്കൻ നന്നായി തേച്ച് വെക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ്. ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇളക്കി ചിക്കൻ നന്നായി തേച്ച് വെക്കാം. ചിക്കനിലേക്ക് മസാല നന്നായി തേച്ച് പിടിപ്പിക്കുക. ഈ വരഞ്ഞ ഭാഗത്തേക്കൊക്കെ നന്നായി മസാല തേച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മൾ മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായി തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5-10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഫ്രൈ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചിക്കൻ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. മസാല ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ച് അതിന് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ ഓരോന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. തിരി കുറച്ച് വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ തിരി കൂട്ടി വെച്ചാൽ അതിൻ്റെ ഉൾഭാഗം വേവില്ല, പുറം കരിഞ്ഞു പോവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി വേവിച്ചെടുക്കുക. ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരി കുറഞ്ഞു വേണം ഇത് മുഴുവനും ഉണ്ടാക്കിയെടുക്കാൻ. തിരി കൂടിയാൽ പിന്നെ ഉള്ളു വെന്ത് കിട്ടില്ല. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരാണ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.